എല്ലാവർക്കും അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സൂര്യകാന്തി പൂത്തിരിക്കുന്നതും കാഴ്ചകളും ഒക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ നേരെ അവിടുന്ന് റിട്ടേൺ വരുന്നതാണ്. നമ്മൾ നേരെ പോകുന്നത് കുറ്റാലമാണ് കവർ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് കുറ്റാലം പോകുന്നതിന് മുമ്പ് നമുക്ക് ഫുഡ് കഴിക്കണം. നമുക്ക് റഹ്മത്ത് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാം. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ നോക്കാം. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ റിവ്യൂ പറയാം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറ്റാലം വാട്ടർഫോൾസ് കവർ ചെയ്യുന്നു. അവിടെ നിന്ന് കറങ്ങുന്നു. പാലരുവി പറ്റുവാണെങ്കിൽ പോകണം. സമയം തികയെന്ന് അറിയത്തില്ല. പറ്റുവാണെങ്കിൽ നമുക്ക് തെന്മലയും കൂടെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഒരു ഓവർവ്യൂ തരണമെന്നാണ് ഞാൻ ഈ വ്ലോഗിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് നേരെ ഫസ്റ്റ് ടൈം കഴിച്ചിട്ട് കുറ്റാലത്തോട്ട് പോവാം. റഹ്മത്ത് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അവിടെ ഇരുന്ന് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ക്യൂ നിന്നിട്ടാണ് നമുക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ കിട്ടിയത് തന്നെ. അത്രമാത്രം തിരക്കാണ്. ഓക്കെ, അപ്പൊ തിരക്കായപ്പോൾ ഞാനും വിചാരിച്ചു എന്തെങ്കിലും ഒരു പ്രത്യേകത കാണും എന്ന് വിചാരിച്ചു. ഓക്കെ, എനിക്ക് ഫുഡ് ഒരു ആവറേജ് ആയിട്ട് മാത്രമേ തോന്നിയുള്ളൂ. നമ്മൾ അവിടെ നിന്ന് തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നത് ഇതിലും ചിലപ്പം മെച്ചമായിട്ടൊക്കെ തോന്നാം. എനിക്കറിയത്തില്ല അവിടെ എന്നാ അത്രയും തിരക്ക്. ഇനി അവിടെ വേറെ ഹോട്ടലുകളൊന്നും ഇല്ലാത്തതിന്റെ തിരക്കാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഹൈജീന്റെ കാര്യത്തിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. കിച്ചണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി കഴിക്കുകയല്ല. എന്നാലും എന്തുകൊണ്ട് അത്രയും തിരക്കും എന്നുള്ള കാര്യം എനിക്കൊരു ഐഡിയ ഇല്ല. ഭക്ഷണം കഴിച്ചതാണെങ്കിൽ നമ്മുടെ റേറ്റ് നമ്മൾ കഴിച്ചത് എന്തുവാ, കോയിൻ പൊറോട്ട, പിന്നെന്താ ചിക്കൻ കഴിച്ചു, ഒരു മട്ടൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് മെയിനായിട്ട് മേടിച്ചത്. അപ്പൊ രണ്ടുപേർക്കും കൂടെ മൊത്തം കൂടെ 700 രൂപയായി. വെഹിക്കിൾ പാസ് ആണോ അതോ അവിടെ സെപ്പറേറ്റ് വേറെ സെപ്പറേറ്റ് പാസ് ഇല്ലല്ലേ? ഓക്കെ, 40 റുപ്പീസ്. കാറിന് 40 റുപ്പീസ്. ഓക്കെ, ഇതെന്താ പഴം? പോയിട്ട് വരാവേ. ഓക്കെ, നമ്മളങ്ങനെ കുറ്റാലം വാട്ടർഫോൾസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. 5 falls ആണ് ഇത്. അവിടെയായിട്ടാണ് 5 falls. 40 രൂപ പാർക്കിംഗ് ഫീസ് മേടിച്ചിട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ടാണ് പാർക്ക് ചെയ്തത്. നല്ല ക്രൗഡഡാ, നല്ല തിരക്കാണ് ഇവിടെ കുറ്റാലത്ത്. ഇവിടെ അങ്ങനെ നമ്മുടെ മലയാളി ആൾക്കാർ വരുന്നത് വളരെ കുറവാണ്. ഇവിടുത്തുകാർ തന്നെയാണ് കൂടുതലും കുറ്റാലം വാട്ടർഫോൾസിലോട്ട് വരുന്നത്. നമുക്ക് ഇനി ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. നമ്മളിത് സൈഡിൽ കൂടെ ഉള്ള ഒരു എൻട്രൻസ് ആണ്. മെയിൻ എൻട്രൻസ് അപ്പുറത്തൂടെ. അവിടെ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു പാത്ത് ഉണ്ട്. അത് നേരെ ചെല്ലുന്നത് വാട്ടർഫോൾസിന് അങ്ങോട്ടേക്കാണ്. കുളിക്കാൻ ഇറങ്ങുന്ന കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. കുളിക്കണമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ ഇവിടെ വന്നത്തെ ഒരു സാഹചര്യം കണ്ടപ്പോൾ കുളിക്കണമെന്ന് തോന്നിക്കുന്നില്ല. ജേസന് കുളിക്കണമെന്ന് തോന്നിക്കുന്നുണ്ടോ? അതെ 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 അതെ, നമുക്ക് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഭയങ്കര തിരക്കാണ്. കുറ്റാലത്തെ 5 falls വാട്ടറാണ്. ഓക്കെ, 5 falls എന്ന് പറഞ്ഞത് 5ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യം ഇവിടെയാണ്. ഇവിടെ ലേഡീസിന് സെപ്പറേറ്റും ജെൻസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ സെപ്പറേറ്റ് ചെയ്താണ്. സോ ഇവിടെ ഭയങ്കര ക്രൗഡഡാണ്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഫുൾ ക്രൗഡഡാണ്. നല്ല തിരക്കാണ്. വെള്ളം അത്യാവശ്യം ഉണ്ട്, നല്ല വെള്ളം. അപ്പം ഇവിടെ ഉള്ളൂ കുളിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സ്ഥലത്ത് ഭയങ്കര തിരക്കാണ്. എനിക്ക് തോന്നുന്നു വീക്കെൻഡ് പോലും അല്ല, വീക്കെൻഡ് അല്ലാതെ തന്നെ ഇത്രയും തിരക്ക്. ആക്ച്വലി ഞാൻ പറഞ്ഞത് എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം. ഇവിടെ ഫുള്ള് കച്ചവട സാധനങ്ങളാണ് കേട്ടോ. ഇവിടുന്നൊക്കെ സാധനങ്ങളുടെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ച് മാത്രം വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഫുള്ള്. ഇങ്ങനത്തെ ഡ്രസ് ഐറ്റംസിനൊക്കെ അന്യായ വിലയാണ്.
ഇവിടെ നിന്നും കഴിവതും സാധനങ്ങൾ മേടിക്കാതെ വരുന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല ഇവിടെ വരാനായിട്ട്. ഇവിടുന്ന് ബെറ്ററായിട്ട് പാലരുവി ഭാഗത്തോട്ട് പോകുന്നത് തന്നെയാണ് ബെറ്റർ. നമുക്ക് അവിടെ കൂടെ എന്തായാലും പോയി നോക്കാം. നമ്മൾ സൂര്യകാന്തി പാടം കണ്ട സന്തോഷത്തിലാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കുറ്റാലത്താണ് പോയത്. ആക്ച്വലി കുറ്റാലം എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തീരെ ഡിസപ്പോയിന്റ്മെന്റ് ആയിരുന്നു. വേറെ നല്ല ഭയങ്കര ക്രൗഡഡ്, നമുക്ക് ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാനോ ഒന്ന് ഇറങ്ങി നടക്കാനോ നിൽക്കാനോ ഒന്നുമുള്ള ഒരു സംവിധാനം ഇല്ല. വളരെ മോശപ്പെട്ട സംവിധാനമാണ്. പാർക്കിംഗ് പോലും അവർ ആദ്യം 40 രൂപ മേടിച്ചിട്ട് നമ്മൾ പാർക്കിങ്ങിനായിട്ട് ഒരു 10-15 മിനിറ്റ് അതിനകത്ത് കിടന്ന് കറങ്ങി. എന്നിട്ടാണ് പാർക്കിംഗ് തന്നെ കിട്ടിയത്. അവർ പൈസ ആദ്യം മേടിക്കുകയും ചെയ്തു, റോഡിൽ നിന്ന് പൈസ മേടിച്ചത്. പക്ഷെ ഞങ്ങൾ അവിടെ ഒരു മാക്സിമം ഒരു 10 മിനിറ്റ്, അതിനപ്പുറത്ത് ഞങ്ങൾ നിന്നില്ല. അപ്പം ഈ സൂര്യകാന്തി പാടമൊക്കെ പോയിട്ട് കുറ്റാലം അവോയ്ഡ് ചെയ്യുന്നതാണ് ബെസ്റ്റ് ഓപ്ഷൻ. കുറ്റാലത്ത് പോകാനായിട്ട് ഞാൻ പറയത്തില്ല, ഞാൻ റെക്കമെൻഡ് ചെയ്തില്ല. ആ സമയം കൊണ്ട് നമുക്ക് നേരെ പാലരുവി ചെല്ലായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഇവിടെ കയറിയത് കൊണ്ട് ഓൾറെഡി കുറച്ച് ഡിലേ ആയി. അപ്പൊ ഇനി പാലരുവി ചെല്ലുന്നുണ്ടെങ്കിൽ അത് ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നുള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം പാലരുവിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കേട്ടോ. പാലരുവി ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, ആളിനെ കയറ്റി വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എന്ന് ഓപ്പൺ ചെയ്യുമെന്ന് അവർക്ക് അറിയത്തില്ല. ഇൻഫർമേഷൻ ഇതിൽ നമ്പർ എടുത്തിട്ട് വിളിച്ച് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ടേ പാലരുവിയിൽ എല്ലാം ഉള്ളൂ. ഇനി ഓണത്തോടനുബന്ധിച്ച് ചിലപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് ഓപ്പൺ ആക്കുമായിരിക്കും എന്ന് പറഞ്ഞു. നമുക്ക് കുറ്റാലത്തും കുളിക്കാൻ പറ്റിയില്ല, പാലരുവിയിലും കുളിക്കാൻ പറ്റിയില്ല. പാലരുവിയിലോട്ട് എൻട്രൻസ് ഇല്ലായിരുന്നു. അപ്പം നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിൽ തന്നെ കേട്ടോ. അപ്പം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഇത് ആറാണോ സ്ട്രീമാണോ എന്നറിയത്തില്ല. അവിടുന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണ്. എനിക്ക് തോന്നുന്നു കല്ലടയാറിൻ്റെ പ്രൊജക്റ്റിനകത്ത് പെട്ടായിരിക്കും അല്ലേ, കല്ലടയാറിൻ്റെ പ്രൊജക്റ്റിനകത്ത് പെട്ടായിരിക്കും. അതിൽ നിലവിൽ കൈവഴിയാണ്. അപ്പം നിലവിൽ വലിയ ആഴമൊന്നുമില്ല. ആൾക്കാർ കുളിക്കുന്നുണ്ട്, ഇറങ്ങാമെന്ന് പറഞ്ഞ് സേഫാണ്. തെന്നല്ലെന്ന് പറഞ്ഞ് സൂക്ഷിച്ചോണമെന്ന് പറഞ്ഞു. അതായത് ഈ കല്ലേൽ, അതായത് ഈ കാണുന്ന കല്ലിലൊന്നും തെന്നല്ലെന്ന് പറഞ്ഞു, ആഴമില്ലെന്നും പറഞ്ഞു. എനിവേ നമുക്കിവിടെ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ട് പോകാം. കാര്യം അവിടെ നിന്ന് കുളിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. കുളിക്കാമെന്ന് വിചാരിച്ച് കുളിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇറങ്ങി കുളിക്കുന്നു. ജേസൺ കുളിക്കുന്നുണ്ടോ? ജേസൺ കുളിക്കുന്നില്ല, ഞാനേ കുളിക്കുന്നുള്ളൂ. ശീലമില്ലാത്ത കാര്യം ചെയ്യല്ലടാ. ആക്ച്വലി നമ്മൾ അവിടെ എങ്ങും ഇറങ്ങാതെ ഇവിടെ വന്നാൽ നന്നായി കേട്ടോ. ഒരു മനുഷ്യരില്ല. അപ്പുറത്ത് ഇവിടുത്തെ ഒരു ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥയിൽ കുഴപ്പമില്ല, ഇത്രയേ ഉള്ളൂ, വെള്ളം ഇത്രയേ ഉള്ളൂ. പക്ഷെ മഴ മേളിലെങ്ങാനും പെയ്താൽ പണിയാണ്, നമ്മളെങ്ങും പോകുന്നില്ല കേട്ടോ. അപ്പം വെള്ളത്തിലിറങ്ങുന്നത് എപ്പോഴും അവരവരുടെ റിസ്കിൽ ഇറങ്ങല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെ നാട്ടിൽ ആരെങ്കിലും വേണം, എന്നിട്ടേ വെള്ളത്തിലിറങ്ങാവുള്ളൂ. വെള്ളത്തിന് നല്ല തണുപ്പാണ് കേട്ടോ. മേളിൽ നിന്ന് വരുന്ന വെള്ളം വേണ്ടാന്ന് തോന്നുന്നു. നല്ല തണുപ്പാണ്. പക്ഷെ നമുക്ക് എന്താ പറയുന്നത്, കാം ആൻഡ് പീസ്ഫുള്ളായിട്ട് കുറച്ച് നേരം ഇറങ്ങി കിടക്കാം. ഒരു ശല്യമൊന്നുമില്ല, സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. വളരെ കാം ആൻഡ് പീസ്ഫുള്ളാണ്. വരുന്നവർക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആരുടെയിലൊക്കെ ചോദിച്ചിട്ട് പറ്റിയ ഏരിയ ഒക്കെ നോക്കിയിട്ട് ഇറങ്ങാവുള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പ് പോയൊരു ഏരിയ അത്ര സുഖമില്ലായിരുന്നു, അപ്പോൾ അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. അടിപൊളി, ഭയങ്കര സന്തോഷമായി. കാര്യം അവിടുന്ന് ഇറങ്ങിയപ്പം ഭയങ്കര ഡസ്പായിരുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറ്റാലത്തെ ഒരു അവസ്ഥയും പിന്നെ പാലരുവി ഓടി വന്നപ്പോൾ അവിടെ ക്ലോസ് ആണെന്ന് പറഞ്ഞത് എല്ലാം കൊണ്ടും കുറച്ച് ഡസ്പായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സെറ്റായി. നമുക്കിനി തെന്മല കയറിയിട്ട് നമുക്ക് ആ വഴിക്ക് പോകാം. പുനലൂർ ബ്രിഡ്ജൂടെ കാണിക്കണമെന്നുണ്ട്, തൂക്കുപാലം. അപ്പോൾ ആ വഴിക്ക് കയറി പോകാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സമയം കളയുന്നില്ല, പോയേക്കാം. ഇത് നമ്മുടെ തെന്മല ഡാം സൈറ്റിൻ്റെ ആണ്. ഡാം സൈറ്റ് ആക്ച്വലി ഇപ്പം 5 മണിക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യും. 5 മണി വരെ നമ്മൾ കയറ്റി എടുത്തുള്ളൂ. 5 മണി ആകുമ്പോഴത്തേക്ക് ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. പിന്നെ എക്കോ ടൂറിസത്തിൻ്റെ പ്രൊജക്റ്റ് നേരെ അപ്പുറത്തെ സൈഡിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അങ്ങോട്ട് പോകുമ്പോഴാണ് എക്കോ ടൂറിസത്തിൻ്റെ പ്രൊജക്റ്റ് ഉള്ളത്. അപ്പം അവിടെയാണ് ബാക്കിയുള്ള ആക്ടിവിറ്റീസ് എല്ലാം അവിടെ നിന്നാണ് ടിക്കറ്റ് കിട്ടുന്നത്. ഇവിടെ ഡാം സൈറ്റിലോട്ട് കയറാനുള്ള ടിക്കറ്റ് മാത്രമേ ഇവിടെ നിന്ന് കിട്ടത്തുള്ളൂ. നമ്മുടെ തെന്മല ഡാമിൻ്റെ നേരെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു 500 മീറ്റർ വരുമ്പോഴാണ് തെന്മല ഇക്കോ ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ സൊസൈറ്റി എന്ന് പറഞ്ഞുള്ള നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഇത് 5 മണി ആകുമ്പോഴത്തേക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യും കേട്ടോ. പിന്നെ 7 മണിക്ക് മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ ഉണ്ട്, അതിനുവേണ്ടി മാത്രമേ ഓപ്പൺ ആക്കത്തുള്ളൂ. നമുക്ക് ജസ്റ്റ് എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പം ഇവിടെയും 5 മണി വരെയുള്ളൂ നോർമൽ ആക്ടിവിറ്റീസ്. കൾച്ചറൽ സോണും ഉണ്ട്, അഡ്വഞ്ചർ സോണും ഉണ്ട് കേട്ടോ. അപ്പം ഈ 2 സോണിലും കുറേ ആക്ടിവിറ്റീസ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ടിക്കറ്റും 5 മണി വരെയുള്ളൂ. 5 മണിക്ക് ടിക്കറ്റ് കൗണ്ടർ അത് ക്ലോസ് ചെയ്യും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7 മണിക്കാണ് മ്യൂസിക്കൽ ഫൗണ്ടെയിനാണ്. മ്യൂസിക്കൽ ഫൗണ്ടെയിൻ നല്ല ഇവിടുത്തെ അടിപൊളിയാണ്, നല്ല റിവ്യൂ ആണ് മ്യൂസിക്കൽ ഫൗണ്ടെയിൻ. അത് 7 മണിക്കാണ് അതിൻ്റെ ടിക്കറ്റ് ഓപ്പൺ ആവത്തുള്ളൂ. സോ ആ ടൈം നിങ്ങൾ ഓർക്കുക. അപ്പോൾ അതനുസരിച്ചിട്ട് വന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്. ഇപ്പം തെന്മല ഡാമും തെന്മല ഈ എക്കോ ടൂറിസത്തിൽ തന്നെ അത്യാവശ്യം നല്ല സമയം എടുക്കും. സോ അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരാവുള്ളൂ. ഇപ്പോൾ നമ്മൾ 5 മണി കഴിഞ്ഞു പോയി, നമ്മൾ ഓൾറെഡി ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. സോ പ്ലാൻ ചെയ്യുന്ന അതനുസരിച്ച് വരാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ് തൂക്കുപാലം, അതിലേക്കാണ് പോകുന്നത്. അതുകൂടെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ഫുൾ ഡേ പരിപാടിയായിരുന്നു ഇന്ന്. നമുക്കിവിടെ വന്ന് കയറാൻ പറ്റിയില്ലെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ മാക്സിമം നമ്മൾ ഷൂട്ട് ചെയ്ത് എനിക്ക് ഇൻഫർമേഷൻ എത്തിക്കുക എന്നുള്ളതായിരുന്നു മെയിൻ കാര്യം. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ടൈം കീപ്പ് ചെയ്ത് വേണം വരാനായിട്ട്. നമുക്ക് കുറ്റാലം ഒഴിവാക്കിയിരുന്നെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇവിടെയെങ്കിലും വരാമായിരുന്നു. എനിവേ, നമ്മൾ നേരെ ഇനിയും പുനലൂർ സസ്പെൻഷൻ ബ്രിഡ്ജ് കാണാൻ പോകും. അപ്പം പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് മോട്ടോറബിൾ ആയിട്ടുള്ള ബ്രിഡ്ജാണ്. അതിനുശേഷം വേറെ ബ്രിഡ്ജ് മോട്ടോറബിൾ ആയിട്ടുള്ള ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. 1877 ആൽബർട്ട് ഹെൻറി എന്ന് പറഞ്ഞ ആർക്കിടെക്റ്റ് ആണ് ഇത് പണി കഴിപ്പിച്ചത്. സോ അതിൻ്റെ ഒരു എന്താ പറയുന്നത് പൈതൃകം നിലനിർത്തിക്കൊണ്ട് 2013 ഇതൊന്ന് റീബിൽഡ് ചെയ്തു. എന്നാലും ഇതിപ്പോൾ അണ്ടർ പുരാവസ്തുവിൻ്റെ ഇതിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തിങ്കളാഴ്ചകളിൽ ഓപ്പൺ അല്ല. ഇതിൻ്റെ ഓപ്പണിംഗ് ടൈം 9 to 6 അതർ ഡേയ്സ്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ഓപ്പൺ ആണ്. തിങ്കളാഴ്ച ഇത് ഓപ്പൺ ആയിരിക്കത്തുമില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ ദിവസവും 9 മണി മുതൽ 6 മണി വരെ ഇത് കണ്ടിന്യൂസ്ലി ഓപ്പൺ ആണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. സോ അടുത്തൊരു വ്ലോഗുമായി കാണും വരെ ഐ ആം സൈനിങ് ഓഫ്. ബൈ.